ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളൊരു ഗിവ് അവേ പറയണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് അറിയണ്ടേ? കാണിച്ചുതരാം. ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ വെച്ചിട്ടാണ് നമ്മുടെ വിന്നേഴ്സിനൊക്കെ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഇന്ന് മൊത്തത്തിൽ തിരക്ക് പിടിച്ചിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോഴാണ് എനിക്ക് ടൈം കിട്ടിയത്. അപ്പോൾ നമ്മൾ ആ ഒരു ആപ്ലിക്കേഷൻ വഴി നമ്മുടെ ഒരു 8 വിന്നേഴ്സിനെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവരും ഞാൻ കോൺടാക്ട് ചെയ്തിട്ടില്ല. ഇപ്പോൾ വേഗം കോൺടാക്ട് ചെയ്തിട്ട് അവർക്ക് ഇനി വരുന്ന മൺഡേ ഫിഷ് എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ എന്തായാലും ഞാൻ സ്റ്റാറ്റസ് ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഒരു ഫിഷിനെ തരണേന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കിട്ടാത്ത ആരും വിഷമിക്കേണ്ട, ഒരുപാട് ഗിവ് അവേസ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിലാണ് അവരെല്ലാവർക്കും.